സ്ട്രക്ചറൽ റെപ്രസെൻറ്റേഷൻ ഓഫ് ഓർഗാനിക് കോമ്പൗണ്ട്സ്. ഓർഗാനിക് കോമ്പൗണ്ട്സിൻ്റെ റെപ്രസെൻറ്റേഷൻ എങ്ങനെ അതിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ നോക്കാം. ഡിഫറെൻറ്റ് മെത്തേഡ്സ് യൂസ് ചെയ്യാം ഓർഗാനിക് കോമ്പൗണ്ട്സിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ. ഒന്ന് കംപ്ലീറ്റ് സ്ട്രക്ചറൽ റെപ്രസെൻറ്റേഷൻ, കണ്ടൻസ്ഡ് സ്ട്രക്ചറൽ റെപ്രസെൻറ്റേഷൻ, ആൻഡ് ബോണ്ട് ലൈൻ സ്ട്രക്ചറൽ ഫോമുല. ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സിൽ നമുക്ക് ഓർഗാനിക് കോമ്പൗണ്ട്സിന് ഒരു സ്ട്രക്ചർ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കംപ്ലീറ്റ് സ്ട്രക്ചറൽ റെപ്രസെൻറ്റേഷൻ, കംപ്ലീറ്റ് സ്ട്രക്ചറൽ ഫോമുല കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിലുള്ള ആ ബോണ്ടൊക്കെ, ഏതൊക്കെ ബോണ്ട് അവിടെ ഉണ്ട്, ആ ബോണ്ടൊക്കെ വ്യക്തമായി കാണിക്കുന്നതാണ് കംപ്ലീറ്റ് സ്ട്രക്ചറൽ ഫോമുല എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഈഥേൻ എന്നുള്ള മോളിക്യൂൾ, ഇതൊരു ഈഥേൻ എന്നുള്ള കോമ്പൗണ്ടാണ്. അതിൽ കാർബണും കാർബണും തമ്മിൽ സിംഗിൾ ബോണ്ടുണ്ട്. ഓരോ കാർബണും മൂന്ന് ഹൈഡ്രജനായിട്ട് സിംഗിൾ ബോണ്ട്. അപ്പോൾ അതിൽ വരുന്ന എല്ലാ ബോണ്ടും കാണിച്ചു. ഇതൊരു കംപ്ലീറ്റ് സ്ട്രക്ചറൽ ഫോമുലയാണ് ഈഥേൻ്റെ. അതേപോലെ ഈഥീൻ, ഈഥീനുള്ള കോമ്പൗണ്ടിൻ്റെ കേസിൽ കാർബണും കാർബണും തമ്മിൽ ഡബിൾ ബോണ്ടുണ്ട്. ഓരോ കാർബണിൻ്റെ മേലെയും ഹൈഡ്രജൻ, സിംഗിൾ ബോണ്ടിൻ്റെ ആയിട്ടുള്ള ഹൈഡ്രജൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതും വ്യക്തമായിട്ട് ഓരോ ബോണ്ടും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതും ഒരു കംപ്ലീറ്റ് സ്ട്രക്ചറൽ ഫോമുലയാണ്. ഇനി ഇതിനെ നോക്കാം. ഇതിൻ്റെ കേസിൽ ഈഥൈൻ, ഈഥൈനിൽ രണ്ട് കാർബണും തമ്മിൽ ട്രിപ്പിൾ ബോണ്ടാണ്. അപ്പം മൂന്ന് ബോണ്ടും കാണിച്ചു. ഓരോ കാർബണിൻ്റെ മേലെയും ഓരോ ഹൈഡ്രജൻ ആറ്റം ഉണ്ട്, ആ ബോണ്ടും കാണിച്ചു. അപ്പോൾ ഇതും ഒരു കംപ്ലീറ്റ് സ്ട്രക്ചറൽ ഫോമുലയാണ്. ഇത് നോക്കിയത് CH3OH എന്നുള്ളൊരു മെത്തനോൾ എന്നുള്ള കോമ്പൗണ്ടാണ്. അപ്പോൾ മെത്തനോളിൽ കാർബണിൻ്റെ മേലെ നിങ്ങൾക്ക് അറിയാലോ കാർബണിന് നാല് വാലൻസി ഉണ്ടാവും, നാല് ബോണ്ട് ഫോം ചെയ്യാൻ പറ്റും കാർബൺ. ഇവിടെ എല്ലാ സ്ഥലത്തും ഓർഗാനിക് കോമ്പൗണ്ട് നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം ഈ കാർബണിൻ്റെ നാല് ബോണ്ട് നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്ത് എഴുതിയിട്ടുണ്ടോ എന്നുള്ളത്. ഇവിടെ ഇപ്പോൾ നോക്കിയാൽ കാണിതാ, ഈ കാർബണിൻ്റെ കേസിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ബോണ്ട്. ഈ കാർബണും ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ. ഇനി ഈ കാർബൺ എടുത്താലോ, ഇവിടെ ഒന്ന് രണ്ട്, രണ്ട് ബോണ്ട് ഇവിടെ വന്നു, രണ്ട് ബോണ്ട് ഇവിടെ, ഇവിടെ നാല്. ഈ കാർബണിൻ്റെ അതുപോലെ തന്നെ ഇവിടെ രണ്ട് ബോണ്ട് വന്നു, ഇവിടെയും രണ്ട് ബോണ്ട്. അങ്ങനെ നാല് ബോണ്ട് ഇവിടെ ഏത് കാർബണിൻ്റെ കേസിലും നാല് ബോണ്ട് അവിടെ ഉണ്ടാവും. അത് നോക്കിയാൽ മതി. അപ്പോൾ ഇപ്പോൾ മെത്തനോളിൻ്റെ കേസിൽ, മെത്തനോൾ എന്ന് വെച്ചാൽ CH3OH എഴുതുക അല്ലേ. അതിൽ CH3 വെച്ചാൽ കാർബൺ മൂന്ന് ഹൈഡ്രജനായിട്ട് സിംഗിൾ ബോണ്ടും കാർബൺ ഓക്സിജനായിട്ട് ഒരു ബോണ്ട് ആണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഓക്സിജനും ഹൈഡ്രജനായിട്ട് സിംഗിൾ ബോണ്ട്. അങ്ങനെ എല്ലാ ബോണ്ടും വ്യക്തമായി കാണിച്ചിട്ടുണ്ട് അല്ലേ. അതായത് ഇലക്ട്രോണിൻ്റെ ലോൺ പെയർ ഒക്കെ കാണിച്ചിട്ടുണ്ട് ഇവിടുത്തെ കേസിൽ. അങ്ങനെ തന്നെ അപ്പോൾ ഇങ്ങനെ എല്ലാ ബോണ്ടും വ്യക്തമായി കാണിക്കുന്നതാണ് കംപ്ലീറ്റ് സ്ട്രക്ചറൽ ഫോമുല എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ഉള്ളത് കണ്ടൻസ്ഡ് സ്ട്രക്ചറൽ ഫോമുലയാണ്. കണ്ടൻസ് സ്ട്രക്ചറൽ ഫോമുലയിൽ ഇങ്ങനെ ബോണ്ടൊന്നും കാണിക്കില്ല, ബോണ്ട് ഡബിൾ ബോണ്ട് വരുന്നത് കാണിക്കും. ഓക്കെ, അല്ല സിംഗിൾ ബോണ്ടൊന്നും കാണിക്കില്ല. ഇവിടെ ഇപ്പം നോക്കാം CH3 ദൈ ഈഥേൻ. ഈ ഈഥേൻ്റെ കണ്ടൻസ്ഡ് സ്ട്രക്ചറൽ ഫോമുലയാണ് ഇത്. ബോണ്ടൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് കാർബണിൻ്റെ മേലെ മൂന്ന് ഹൈഡ്രജൻ ഉണ്ടെന്ന് മാത്രം കാണിക്കുന്നു, അതിനിടയിലുള്ള ബോണ്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഈഥീൻ, ഈഥീൻ്റെ കണ്ടൻസ്ഡ് സ്ട്രക്ചറാണിത്. കാർബണിൻ്റെ ഓരോ കാർബണിൻ്റെ മേലെയും രണ്ട് ഹൈഡ്രജൻ ഉണ്ടെന്ന് മാത്രം കാണിച്ചു, അതിനിടയിൽ ഡബിൾ ബോണ്ട് ഉള്ളത് കൊണ്ട് മാത്രം കാണിച്ചു. സിംഗിൾ ബോണ്ടാണ് കാണിക്കില്ല, ഇതേപോലെ കാണിക്കുന്നില്ല. ഡബിൾ ബോണ്ട് അല്ലെങ്കിൽ ട്രിപ്പിൾ ബോണ്ട് വരുമ്പോൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഓക്കെ, ഇവിടുത്തെ കേസ് നോക്കാം. ഇവിടെ ഇപ്പം കാർബണിൻ്റെ മേലെ രണ്ട് ഹൈഡ്രജൻ ഉണ്ട്, രണ്ട് ഹൈഡ്രജനെ മാത്രം കാണിച്ചു, അതിനിടയിൽ വരുന്ന ട്രിപ്പിൾ ബോണ്ടായതുകൊണ്ട് കാണിച്ചു. അപ്പോൾ ഇതും ഒരു കണ്ടൻസ്ഡ് സ്ട്രക്ചറൽ ഫോമുലയാണ്. ഇതിൻ്റെ കണ്ടൻസ്ഡ് സ്ട്രക്ചറൽ ഫോമുലയാണ് ഇത്. അതായത് CH3OH, കാർബണിൻ്റെ മേലെ മൂന്ന് ഹൈഡ്രജൻ ഉണ്ട്, പിന്നെ ഒരു OH ബോണ്ട്, OH ഗ്രൂപ്പ് ഉണ്ടെന്ന് മാത്രമാണ് കാണിക്കുന്നത്. ബോണ്ടൊന്നും കാണിക്കുന്നില്ല, എല്ലാം സിംഗിൾ ബോണ്ടായതുകൊണ്ട് ഒരു ബോണ്ടും അവിടെ കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മെത്തനോളിൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചർ ഒന്നെങ്കിൽ ഇങ്ങനെ ലോൺ പേർ, ഇത് ഓക്സിജൻ ലോൺ പേർ കാണിക്കാതെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാലും മതി. ഇവിടെയൊക്കെ എല്ലാ ബോണ്ടും കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ കേസിൽ ബോണ്ടൊന്നും കാണിക്കുന്നില്ല, ഏതൊക്കെ ആറ്റംസ് ഉണ്ടെന്നും എത്ര വീതം ഉണ്ടെന്നും കാണും. അതുപോലെ തന്നെ ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ ഉണ്ടെങ്കിൽ അതിനെ കാണിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളതാണ് കണ്ടൻസ്ഡ് സ്ട്രക്ചറൽ ഫോമുല എന്ന് പറയുന്നത്. ഇതും ഒരു കണ്ടൻസ്ഡ് സ്ട്രക്ചറൽ ഫോമുലയിൽ പറയാം നമുക്ക്. കണ്ടൻസ് സ്ട്രക്ചറൽ ഫോമുലയാണ്. ഇതിനൊന്നും കൂടെ വേണമെങ്കിൽ കണ്ടൻസ്ഡ് ആക്കാം. ഈ CH3 ബോണ്ട് വരക്കാതെ തന്നെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഇവിടെ ബ്രാക്കറ്റിട്ട് കൊടുക്കും, അങ്ങനെ കൊടുക്കാറുണ്ട്. ഇനി കണ്ടൻസ് സ്ട്രക്ചർ ഫോം, നെക്സ്റ്റ് വന്ന് ബോണ്ട് ലൈൻ സ്ട്രക്ചർ ഫോം. ഇത് ഇതേപോലെ ബോണ്ട് ലൈൻ, അതായത് അവിടുത്തെ കേസിൽ ബോണ്ട് ലൈൻ സ്ട്രക്ചർ ഫോമിൽ വരക്കുമ്പോൾ കാർബണിനെ എഴുതില്ല, ഹൈഡ്രജനെ എഴുതില്ല, പിന്നെ സിംഗിൾ ബോണ്ട് ഇങ്ങനെ സിക്സ് ആക്റ്റ് വരും. ഒറ്റ ലൈൻ വരച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഓരോ കോർണറിലും ഓരോ കാർബണും ഹൈഡ്രജൻ ഉണ്ടെന്ന് ഇതിനർത്ഥം.
ഓരോ കോർണറിലും കാർബണും ഹൈഡ്രജനും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ കാണിക്കുന്നതാണ് ബോണ്ട് ലൈൻ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ എഴുതിയതിൻ്റെ ബോണ്ട് ലൈൻ സ്ട്രക്ചറാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8 എട്ട് കാർബൺ ഉണ്ട്. അതുപോലെ 1, 2, 3, 4, 5, 6, 7, 8 അങ്ങനെ 8 എണ്ണിത് മനസ്സിലായി. അതായത് ഈ എൻഡിലുള്ള CH3 ഇവിടെയാണ്, ഇത് ഇവിടെ നിന്ന് കൗണ്ട് ചെയ്യണം. ഇവിടെ നിന്ന് തുടങ്ങണം, ഇവിടെ മുതലാണ് തുടങ്ങുന്നത്. ഇവിടെ CH3 വന്നു. പിന്നെ ഈ ഓരോ കോർണറിൽ ഈ ഓരോ ഇങ്ങനെ കാണുന്നില്ലേ, ഓരോ ഇതിലും എന്താണ് ഇങ്ങനെ കോർണർ എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടല്ലോ. അതായത് ഒരു പോയിന്റിൽ, ഈ പോയിന്റിലൊക്കെ തന്നെ എന്താ, ഇത് CH2, ഇവിടെ CH2, ഇവിടെ CH2, ഇവിടെ CH2, ഇവിടെ CH2, അങ്ങനെ ഇതിങ്ങനെ ഇവിടെ CH3, ലാസ്റ്റ് CH3. ഇത് ഈ വിധത്തിൽ ഇങ്ങനെ വളച്ച് വളച്ച് ഇങ്ങനെ സിക്സ് ആകായിട്ട് വരച്ചാലേ നിങ്ങൾക്ക് അങ്ങനെ ഒരു പോയിന്റ് കിട്ടും. അല്ലാതെ ഒറ്റ ലൈൻ വരച്ച് കഴിഞ്ഞാൽ അതൊരു ഈഥേൻ മോളിക്യൂളാണ്. നിങ്ങളൊരു ലൈൻ ഇങ്ങനെ വരക്ക, എത്ര നീട്ടി വരച്ച് കഴിഞ്ഞാലും ഒരെൻ്റെ CH3 മറ്റേൻ്റെ എൻ്റെ CH3, അങ്ങനെ ഒരു ഈഥേനെയാണ് ഇത് റെപ്രസെൻ്റ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത്ര ചെറിയത്, ഇപ്പം ഇത്ര ഒരു ഇവിടുന്ന് ഇവിടുത്തേക്ക് നമ്മളൊരു വര വരച്ച് അത് CH3 എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോഴത് ഒരു പിന്നെ ഇങ്ങനെയുള്ള ലോങ് ചെയിൻ ആക്കണമെങ്കിൽ എന്ത് വേണം, ഈ വിധത്തിൽ സിക്സ് ആഗ് വരച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ ആ സിക്സ് ആഗ് വരക്കുമ്പോൾ ഇങ്ങനെ ഓരോ പോയിൻറ്റും അത് CH2 വരുന്നതാണ്. പിന്നെ ഏതെങ്കിലും കാർബണിൻ്റെ മേലെ ഇത് ഈ വിധത്തിലുള്ള സബ്സ്റ്റിറ്റ്യൻ്റ് നിങ്ങൾക്ക് ഓർഗാനിക് കെമിസ്ട്രി നിങ്ങൾ ഫസ്റ്റ് 10-ാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചുകൊണ്ട് അറിയാം. സബ്സ്റ്റിറ്റ്യൻ്റ് എന്ന് പറഞ്ഞാൽ അല്ലേ, പിന്നെ ബ്രാഞ്ച് വരുമല്ലോ, ആ ബ്രാഞ്ചാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പം 3-ാമത്തെ കാർബണിൻ്റെ മേലെ ബ്രാഞ്ച് 1, 1st കാർബൺ ഇവിടെ 1, 2, 3 3-ാമത്തെ കാർബണിൻ്റെ മേലെ ഒരു CH3 ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ വരച്ചാലേ ഈ എൻഡിൽ CH3 എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ CH3 ഉണ്ട്, ഈ ലാസ്റ്റ് ഈ ഇതിലും ഇവിടെയും എൻഡിൽ CH3, ഇവിടെയും CH3, അങ്ങനെയാണ്. അപ്പോൾ എൻഡിൽ CH3 ഉണ്ടാവും, ബാക്കി ഇങ്ങനെ എല്ലാം CH2 ആണ് ഉണ്ടാവുക. CH2 അങ്ങനെ വരും. ഇതാണ് ബോണ്ട് ലൈൻ സ്ട്രക്ചർ. ഒന്നെങ്കിൽ ബോണ്ട് ലൈൻ ഇങ്ങനെ വരക്ക, എന്നാലും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഈ വിധത്തിലാണ് ബോണ്ട് ലൈൻ. ഇത് അതിനെ കുറച്ചുകൂടെ ഷോർട്ടാക്കി, ശരിക്കും പറഞ്ഞാൽ ഒന്നും കൂടെ അതിനെ ഷോർട്ടാക്കി ഈ വിധത്തിൽ. അപ്പോൾ കാർബണിനെയും ഹൈഡ്രജനെയും മാത്രമുള്ള ആറ്റമേ ഉള്ളൂ എങ്കിൽ അതിനെ കാണിക്കുന്നില്ല. കാർബണും ഹൈഡ്രജനും ഒഴികെ ഉള്ള ഏതെങ്കിലും ആറ്റംസ് ഉണ്ടെങ്കിൽ അതിനെ കാണിക്കും. ഓക്കെ, ഇപ്പോൾ OH ഗ്രൂപ്പോ അങ്ങനെ BR അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ അതിനെ കാണിക്കും, അതിനെ ബോണ്ട് വരച്ച് കാണിക്കും. ആ എക്സാമ്പിൾസ് നമുക്ക് നോക്കാം.